to Bosco Campus Mission. This is Rani, Assistant Professor, PG Department of Commerce, Don Bosco College, Kutty. The last class we discussed the meaning of material control, definition of material control, and the advantages or objectives of material control. Today we are going to discuss what are the process of material control. Yeah, in this section we discuss the purchase control of material. Okay. Purchase control system. What do you mean by purchase control? It is one of the important element of material control system. It is one of the important element of material control system. Purchase control. Material procurement is known as the purchase function. Material procurement, that means material collection, is known as the purchase function. The functional responsibility for purchasing is that of the purchase manager in the purchasing department. Upon the full responsibility of the purchasing is vested in the hands of purchasing manager in the purchasing department. Okay. Our purchase control is one of the important element of material control. Three important element of material control. First one purchase control, then second one stores control, then last one issue control. Upon the first important one is purchase control. It is one of the important element of material control. Okay. Material procurement or material collection is known as purchase function. The functional responsibility of purchasing is vested in the hands of purchasing manager in the purchasing department. Okay, purchasing department. Purchasing is the most important function of material control or material management. Appo material management is the most important function lo onnaanu ennu parayga. Three important process aanu purchase control, stores control and issue control. Okay, and first important one is purchasing. So purchasing is the most important function of material control or material management. If the size of the business concern permits, there should be a separate purchasing department, and the responsibility for purchasing all type of material should be entrusted to this department. Okay, appo nammude business inde size anusarichu ലാർജ് ടൈപ്പ് ഓഫ് ബിസിനസ് ആണെങ്കിൽ അവിടെ എന്തുണ്ടാവും? ഒരു സെപ്പറേറ്റ് പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടാവും. ആ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രത്യേകത എന്തായിരിക്കും? ഇറ്റ് വെസ്റ്റഡ് ഓൾ ദ റെസ്പോൺസിബിലിറ്റി ഫോർ പർച്ചേസിംഗ് ഓൾ ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ്. ഓക്കെ, അപ്പൊ ആ ബിസിനസ്സിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ടൈപ്പ് ഓഫ് മെറ്റീരിയൽസും പർച്ചേസ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്ന റെസ്പോൺസിബിലിറ്റി ആരിൽ വെസ്റ്റഡ് ആണ്? ഈ പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റിൽ വെസ്റ്റഡ് ആയിരിക്കും. ഓക്കെ, ദ ഹെഡ് ഓഫ് ദിസ് ഡിപ്പാർട്ട്മെന്റ് യൂഷ്വലി നോൺ ആസ് ദ പർച്ചേസ് മാനേജർ. ദ ഹെഡ് ഓഫ് ദ മാനേജർ ആരായിരിക്കും? പർച്ചേസ് മാനേജർ ആയിരിക്കും, ഓർ ദ സപ്ലൈ മാനേജർ, ഓർ ദ ചീഫ് ബയർ. അപ്പൊ ഇവരെ ഏതൊക്കെ പേരിലാണ്, പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡിനെ ഏതൊക്കെ പേരിലാണ് അറിയപ്പെടുക? ഒന്ന് പർച്ചേസ് മാനേജർ, അല്ലെങ്കിൽ സപ്ലൈ മാനേജർ, ഓർ ദ ചീഫ് ബയർ. ഈ മൂന്ന് പേരുകളിലാണ് ആരെ അറിയപ്പെടുക? ഹെഡ് ഓഫ് ദി പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റിനെ അറിയപ്പെടുക. ഓക്കെ, ഒബ്ജക്റ്റീവ്സ് ഓഫ് പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റ്. ഒരു പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്? ഫസ്റ്റ് വൺ, ടു മേക്ക് കണ്ടിന്യൂസ് അവൈലബിലിറ്റി ഓഫ് മെറ്റീരിയൽ. അപ്പം കറക്റ്റായിട്ട് എന്ത് ചെയ്യുക? കറക്റ്റായിട്ട് മെറ്റീരിയൽസ് അവൈലബിൾ ആക്കി കൊടുക്കുക. ഒരു ഇന്ററപ്ഷനും ഇല്ലാതെ, ഒരു തടസ്സവും ഇല്ലാതെ കറക്റ്റായിട്ട് മെറ്റീരിയൽ അവൈലബിൾ ആക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ടു മേക്ക് കണ്ടിന്യൂസ് അവൈലബിലിറ്റി ഓഫ് മെറ്റീരിയൽസ്. ഓക്കെ, then second one, to make purchase competitively and wisely at the most economic prices. Appo namukaryam namukku materials purchase cheyan oru paadu sources undava. Ippo ee oro sourcesine kurichu padichittum evadaanu namukku economic aayittulla, adayathu economic aayittulla price la namukku quality goods evadanaanu kittunnathu, adu endeyan pattum identify cheyyanum angane adarna orappu vekkanayittum saadhikkum endundengil oru purchasing department undengil alle. Appo second one, to make purchase competitively and wisely at the most economic prices. Okay, then third one, to make purchase in reasonable quantities. Reasonable quantities le goods purchase cheyanayittu aare sahayikkum? ഈ പർച്ചേസ് മാനേജറെ സഹായിക്കാം. അങ്ങനെ ഒരു സോറി ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെങ്കിൽ അത് വളരെ പോസിബിൾ ആകും, സാധ്യമാകും. എന്താണ് റീസണബിൾ? കറക്റ്റായിട്ട് നമുക്ക് ആവശ്യമുള്ള ഗുഡ്സ്, ക്വാണ്ടിറ്റി ഓഫ് ഗുഡ്സ് പർച്ചേസ് ചെയ്ത് വെക്കുക. നമുക്കറിയാം ഓവർ സ്റ്റോക്ക് വാങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പൊ പ്രൈസ് കുറച്ച് കുറവാണെന്ന് പറഞ്ഞ് കൂടുതൽ മെറ്റീരിയൽസ് നമ്മൾ വാങ്ങി വെച്ചാൽ അത് സ്റ്റോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് വേണം. അതുപോലെ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതൽ ക്യാഷ് പോകും. അപ്പം നമ്മുടെ വർക്കിംഗ് ക്യാപിറ്റലിനെ അത് അഫക്ട് ചെയ്യാനായിട്ടുള്ള കാരണമാകാം. അപ്പൊ ഇതൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ ഗുഡ്സ് പർച്ചേസ് ചെയ്യുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും? സാധ്യമാക്കും. ഓക്കെ, ദെൻ നെക്സ്റ്റ് വൺ, ടു പർച്ചേസ് പ്രോപ്പർ ക്വാളിറ്റി ഓഫ് മെറ്റീരിയൽ.
അപ്പോൾ നേരത്തെ പറഞ്ഞ ക്വാണ്ടിറ്റി പ്രോപ്പർ അല്ലെങ്കിൽ കറക്റ്റ് ക്വാണ്ടിറ്റിയിലുള്ള ഗുഡ്സ് വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞു. ഇവിടെ പറയുന്നത് എന്ത് ക്വാളിറ്റി ഗുഡ്സ് ആണ് നമുക്ക് വേണ്ടത്. നമുക്കറിയാം ക്വാളിറ്റി എ ഗ്രേഡ് ബി ഗ്രേഡ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ക്വാണ്ടിറ്റി ക്വാളിറ്റിക്ക് നമുക്ക് ഗ്രേഡ് കൊടുക്കാം, അല്ലെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി എന്നൊക്കെ കൊടുക്കാം. അപ്പൊ അതിലെ നമുക്ക് ഏത് ക്വാളിറ്റിയുടെ ഗുഡ്സ് ആണോ വാങ്ങേണ്ടത് അതുപോലുള്ള പ്രോപ്പർ ക്വാളിറ്റിയിലുള്ള ഗുഡ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധ്യമാക്കും എന്ത് ഒരു പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെങ്കിൽ. ഓക്കെ, സെക്കൻഡ് വൺ ടു ഡെവലപ്പ് ഗുഡ് സപ്ലയർ റിലേഷൻഷിപ്പ്. അപ്പം ഇവര് ഫ്രീക്വന്റ് ആയിട്ട് ആരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും, ഈ സപ്ലയേഴ്സിനെ ഡിഫറെന്റ് സപ്ലയേഴ്സിനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും, അതുപോലെ അവരുമായിട്ട് ഒരു നല്ല ഒരു കോർഡിയൽ റിലേഷൻഷിപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് നെക്സ്റ്റ് എന്തെന്ന് പറഞ്ഞിരിക്കുന്നത്, ടു ഡെവലപ്പ് ഗുഡ് സപ്ലയർ റിലേഷൻഷിപ്പ്. ഓക്കെ, നെക്സ്റ്റ് വൺ ടു ഡെവലപ്പ് ഓൾട്ടർനേറ്റീവ് സപ്ലൈ സോഴ്സസ് ഓഫ് സപ്ലൈ ഓൾട്ടർനേറ്റീവ് സോഴ്സസ് ഓഫ് സപ്ലൈ. അപ്പം ഇൻ കേസ് നമുക്ക് ഒരു സോഴ്സിൽ നിന്ന് മെറ്റീരിയൽ എത്തിയില്ല എങ്കിൽ നമ്മൾ അടുത്ത ഒരിടത്ത് നിന്ന് നമ്മുടെ പ്രൊഡക്ഷനെ എന്ത് ചെയ്യുക, ഇന്ററപ്റ്റ് ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, അടുത്തൊരു സോഴ്സിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റണം, ഗുഡ്സ് എത്തിക്കാൻ പറ്റണം അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ആൾട്ടർനേറ്റീവ് സോഴ്സ് എന്താണ് എന്നുള്ളത് എന്ത് ചെയ്തിരിക്കണം, ഐഡന്റിഫൈ ചെയ്ത് അവരുമായിട്ട് എന്തുണ്ടായിരിക്കണം, ഒരു ടൈപ്പ് അല്ലെങ്കിൽ ഒരു കോൺടാക്ട് ഉണ്ടാക്കാനായിട്ട് ആര് ശ്രമിക്കും, പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അതാണ് ഞാൻ എന്താ പറഞ്ഞിരിക്കുന്നത്, ടു ഡെവലപ്പ് ഓൾട്ടർനേറ്റീവ് സോഴ്സസ് ഓഫ് സപ്ലൈ. Then next one to serve as an information center to price, supply or sources of supply, mode of delivery, etc. അപ്പം ഇവരുമായിട്ട് നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് അവരോട് ചോദിക്കാൻ പറ്റും എന്നാണ് നമ്മുടെ ഗുഡ്സ് സെൻഡ് ചെയ്യുന്നത്, ഇപ്പൊ അതിന്റെ റീസണബിൾ റേറ്റ് എത്രയാണ്, അല്ലെങ്കിൽ ഏത് സോഴ്സിൽ നിന്നാണ് ഇപ്പൊ അത് സപ്ലൈ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഡെലിവറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചുള്ളൊക്കെ ഒരു ഇൻഫർമേഷൻ സെന്റർ ആയിട്ടും കൂടി ആര് ആക്ട് ചെയ്യാം, ഒരു പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റിന് ആക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ ഓക്കെ, ദെൻ നെക്സ്റ്റ് ടോപ്പിക് സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ്. വാട്ട് യു മീൻ ബൈ സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ്? Centralized purchasing, it means that all the purchases are made by the specialized department organized for the specific purchase of purchasing is called the centralized purchasing. അപ്പോൾ പിറ്റ് പിസ്റ്റൾ വരെ വാങ്ങുന്നത് ഒരൊറ്റ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ അങ്ങനെയുള്ള പർച്ചേസിംഗ് ആണ് എന്തെന്ന് പറഞ്ഞാൽ സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ്. ആ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് യൂണിറ്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുവകകളും, അതാണ് നമ്മൾ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ പിൻറ്റ് പിസ്റ്റൽ വരെയുള്ള എല്ലാ കാര്യങ്ങളും പർച്ചേസ് ചെയ്യാനുള്ളതായിട്ടുള്ള അധികാരം കൊടുക്കുന്ന ഒരേ ഒരു ഡിപ്പാർട്ട്മെന്റിനാണെങ്കിൽ, ഒരേ ഒരു ഡിപ്പാർട്ട്മെന്റിനാണ് അങ്ങനെയുള്ള ഒരു പവർ കൊടുത്തിരിക്കുന്നതെങ്കിൽ, അത് വാങ്ങുക എന്നുള്ള പവർ കൊടുത്തിരിക്കുന്ന ആ ഒരു ഡിപ്പാർട്ട്മെന്റിനാണെങ്കിൽ അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റിനെയാണ് അങ്ങനെയുള്ള പർച്ചേസിങ്ങിനെ ആണ് എന്തെന്ന് പറയുക സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ് എന്ന് പറയുക. ഈ സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ് ഓൺലി വൺ പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റ് ഇസ് ദർ. സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ് ആണെങ്കിൽ എന്തായിരിക്കും, ഒരേ ഒരു പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവുകയുള്ളൂ. ആൾ ദ പർച്ചേസസ് ആർ മെയ്ഡ് ബൈ ദിസ് ഡിപ്പാർട്ട്മെന്റ്. ആ ബിസിനസ്സിലേക്ക് വേണ്ടുന്ന എന്ത് കാര്യമാണെങ്കിലും വാങ്ങുന്നത് ആര് തന്നെയായിരിക്കും, ആ പർട്ടിക്കുലർ ഡിപ്പാർട്ട്മെന്റ് തന്നെയായിരിക്കും. ഓക്കെ, ദിസ് ഡിപ്പാർട്ട്മെന്റ് ഈസ് ഹെഡഡ് ബൈ ദ പർച്ചേസ് മാനേജർ. ഈ ഡിപ്പാർട്ട്മെന്റ് സെൻട്രലൈസ്ഡ് പർച്ചേസ് ഈസ് ഹെഡഡ് ബൈ ദ ഡിപ്പാർട്ട്മെന്റ് മാനേജർ, ദാറ്റ് മീൻസ് ദ പർച്ചേസ് മാനേജർ ഹൂ റെസ്പോൺസിബിൾ ഫോർ ദ പർച്ചേസ് പ്രൊസീജർ. എന്താണ് അപ്പം ആ പർച്ചേസുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഫോൾട്ട് ആണെങ്കിലും നല്ലതാണെങ്കിലും അത് ആരോട് മാത്രമായിരിക്കും ഡിസ്കസ് ചെയ്യാം, ആ പർട്ടിക്കുലർ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് മാത്രം, അദ്ദേഹം തന്നെയായിരിക്കും ഫുൾ റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട ഫുൾ റെസ്പോൺസിബിലിറ്റി പറയുന്ന ആൾക്കാരിക്കും ആ പർച്ചേസ് മാനേജർക്കായിരിക്കും. ഓക്കെ, ഇൻ ദീസ് ഓൾ ദി മെറ്റീരിയൽസ് പർച്ചേസ് ആർ കെപ്റ്റ് അറ്റ് വൺ പ്ലേസ്. അപ്പോൾ ഒരു സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ അവർ വാങ്ങുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ, ഞാൻ പറഞ്ഞില്ലേ പിൻറ്റു പിസ്റ്റൽ വരെ ആ ഒരു ഓർഗനൈസേഷൻ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും വാങ്ങുന്നത് അവർ തന്നെയായിരിക്കും. അപ്പം അതെല്ലാം കെപ്റ്റ് ചെയ്യുന്നത് ഒരു പർട്ടിക്കുലർ ഒരു പർട്ടിക്കുലർ പ്ലേസിൽ തന്നെയായിരിക്കും, ഒരു ഒറ്റ പ്ലേസിൽ തന്നെയായിരിക്കും എന്ത് ചെയ്യുക, ആ മെറ്റീരിയൽസ് എല്ലാം തന്നെ എന്ത് ചെയ്യുന്നത്, സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ മെറിറ്റ്സ് ഓഫ് സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ്. വാട്ട് ആർ ദ ഇമ്പോർട്ടൻറ്റ് മെറിറ്റ്സ് ഓഫ് സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ്? ഫസ്റ്റ് വൺ, ബൾക്ക് പർച്ചേസസ് ക്യാൻ ബി മെയ്ഡ് അറ്റ് എ ചീപ്പർ റേറ്റ് അറ്റ് എ ഗുഡ് ട്രേഡ് ഡിസ്കൗണ്ട്. ഓക്കെ, അപ്പം എന്താണ് ബൾക്ക് പർച്ചേസ്? അപ്പം എല്ലാ പർച്ചേസും പർച്ചേസിംഗ് ഫംഗ്ഷൻ മൊത്തം ചെയ്യുന്നത് എന്തായിരിക്കും, ആ ഒരു പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റ് തന്നെയായിരിക്കും അല്ലെ. അപ്പം അവർക്ക് ആ ഒരു പർട്ടിക്കുലർ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വാങ്ങുന്നത് ആ പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും. അപ്പം ബൾക്ക് പർച്ചേസിന് ഓർഡർ കൊടുക്കാനും, അതുപോലെ ബൾക്ക് നമുക്കറിയാം നമ്മൾ ഒരു സാധനം വാങ്ങുകയാണെങ്കിലുള്ള വിലയും അതൊരു 10 എണ്ണോ അല്ലെങ്കിൽ 100 എണ്ണോ ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ ഉണ്ടാകുന്ന റേറ്റിൽ ഉണ്ടാകുന്ന വ്യത്യാസം അറിയാം അല്ലെ. ബൾക്ക് ക്വാണ്ടിറ്റീസ് ആണെങ്കിൽ തീർച്ചയായിട്ടും റേറ്റ് കുറച്ചും കൂടെ കുറയാം, അതുപോലെ ഒരു ഹൈ ഡിസ്കൗണ്ട് ഒക്കെ കിട്ടാനും ട്രേഡ് ഡിസ്കൗണ്ട് ഒക്കെ കിട്ടാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതാണ് ഒന്നാമത്തെ പിന്നെ മെറിറ്റ്സ് എന്ന് പറയുന്നത്, ബൾക്ക് പർച്ചേസസ് ക്യാൻ ബി മെയ്ഡ് അറ്റ് ചീപ്പർ റേറ്റ് ആൻഡ് അറ്റ് എ ഗുഡ് ട്രേഡ് ഡിസ്കൗണ്ട്. ഓക്കെ, സെക്കൻഡ് വൺ,
quality of the materials can be maintained. അപ്പം ഇതെല്ലാം എന്ത് അതിലുണ്ടാകുന്ന ഫോൾട്ട് ആണെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ആരും വെസ്റ്റഡ് ആണ് പർച്ചേസ് മാനേജർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്യും, ക്വാളിറ്റി ഓഫ് ദ മെറ്റീരിയൽ, ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് മാത്രം എന്ത് ചെയ്യുള്ളൂ, വാങ്ങിച്ച് വെക്കുള്ളൂ. അപ്പം ക്വാളിറ്റി ഓഫ് ദ മെറ്റീരിയൽസ് ക്യാൻ ബി മെയിൻറ്റെയിൻഡ്. ഓക്കെ, ബെറ്റർ ലേ ഔട്ട് ഫോർ സ്റ്റോർസ് ഇസ് പോസിബിൾ. അതുപോലെ ഇതെല്ലാം വാങ്ങി വെച്ച് സൂക്ഷിക്കുന്ന സ്ഥലത്തിനെയാണല്ലോ സ്റ്റോർ ഹൗസ് എന്ന് പറയുക. അപ്പൊ അവിടെ ഒരു ബെറ്റർ ലേ ഔട്ട് ഫോർ സ്റ്റോർ ഇസ് പോസിബിൾ. അവിടെ ഒരു പർട്ടിക്കുലർ പ്ലേസ് തന്നെ എന്തായിട്ട് സ്റ്റോർ ആയിട്ട് കെറ്റ് ചെയ്ത് ഒരു ബെറ്റർ ലേ ഔട്ട് അതിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ദെൻ ട്രാൻസ്പോർട്ട് കോസ്റ്റ് ക്യാൻ ബി റെഡ്യൂസ്ഡ് ബിക്കോസ് ബൾക്ക് ഓർഡർ ഈസ് മെയ്ഡ്. ബൾക്ക് ഓർഡർ മെയ്ഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഒരു പരിധിവരെ റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒറ്റ പോർട്ടിൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിത്തരിക. അപ്പോൾ അതിന് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് എന്ത് ചെയ്യും, കുറയും. അങ്ങനെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. Then all records can be kept in one central places. അപ്പം ഈ മെറ്റീരിയൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ റെക്കോർഡ്സും ഒരു സെൻട്രൽ പ്ലേസിൽ തന്നെ എനിക്ക് എന്ത് ചെയ്യുക, സൂക്ഷിക്കാം. ഇറ്റ് അവോയ്ഡ് റെക്ലെസ് പർച്ചേസ്. അതുപോലെ റെക്ലെസ് പർച്ചേസിനെ അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ പെട്ടെന്ന് കയ്യോ ബുസ്സി തീർന്നു പോയി ഓടിപ്പോയി വാങ്ങിച്ചുകൊണ്ട് വരേണ്ടുന്ന ഒരു അവസ്ഥ എന്ത് ചെയ്യാൻ പറ്റും, റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ദെൻ ദർ ഇസ് ദ പോസിബിലിറ്റി ഓഫ് റെഡ്യൂസിങ് ഒബ്സലേറ്റ് ആർട്ടിക്കിൾസ്. അതുപോലെ പോസിബിലിറ്റി ഓഫ് ഒബ്സലേറ്റ് ആർട്ടിക്കിൾസ് അത് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പരിധിവരെ റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. Then capital investment in stock is reduced. അപ്പം ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് നമുക്കറിയാം വർക്കിംഗ് ക്യാപിറ്റൽ ആണല്ലോ, സ്റ്റോക്കിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വർക്കിംഗ് ക്യാപിറ്റലാണ്. അപ്പം അതെന്ത് ചെയ്യാൻ പറ്റും, ആ സ്റ്റോക്കിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിനെ നമുക്ക് ഒരു പരിധിവരെ റെഡ്യൂസ് ചെയ്യാം. അത് കോൺസ്റ്റന്റ് കോൺടാക്ട് ഉള്ളതായിട്ടുള്ളതുകൊണ്ട് നമ്മൾ പറയുന്ന ടൈമിലെല്ലാം അവർ മെറ്റീരിയൽ എത്തിക്കും. ആ ഒരു നല്ലൊരു ഓഡിയ റിലേഷൻഷിപ്പ് അവരുമായിട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എല്ലാം കൂടി ഒന്നിച്ച് ബൾക്കായിട്ട് വാങ്ങി വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പറയുന്ന അനുസരിച്ച് അവരെന്ത് ചെയ്യും, മെറ്റീരിയൽ എത്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഇൻ സ്റ്റോക്ക് എന്ന് പറയുന്നത് എന്ത് ചെയ്യാൻ പറ്റും, റെഡ്യൂസ് ചെയ്യാനായിട്ടും സാധിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് എന്തെന്ന് പറയുക, മെരിറ്റ്സ് ഓഫ് സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ് ആയിട്ട് പറയുന്നത്. ഓക്കെ, ഡീ സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ്. അപ്പം സെൻട്രലൈസ്ഡ് പർച്ചേസിംഗിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും എന്തെന്ന് പറയുക, ഡീ സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ്. ഇറ്റ് മീൻസ് ദാറ്റ് ദ പർച്ചേസസ് ആർ മെയ്ഡ് ബൈ ദ ഇൻഡിവിജ്വൽ ഡിപ്പാർട്ട്മെന്റ്സ്. അപ്പം ഇൻഡിവിജ്വൽ ഡിപ്പാർട്ട്മെന്റ്സിന് അവനവൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പുറത്തുപോയി വാങ്ങും. ഓക്കെ, അപ്പം സപ്പോസ് എ ബി സി ഡി എന്ന് പറയുന്ന നാല് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെങ്കിൽ നാല് ഡിപ്പാർട്ട്മെന്റുകാരും അവനവന്റെ ഡിപ്പാർട്ട്മെന്റിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് അല്ലെങ്കിൽ എന്ത് തന്നെ ആയിക്കോട്ടെ അത് വാങ്ങാൻ അവർ തന്നെ പോകുക, സെപ്പറേറ്റ് ആയിട്ട് വാങ്ങുക. ഓക്കെ, അതാണ്. ഇൻ ദീസ് സെപ്പറേറ്റ് സ്റ്റോർസ് ആർ സിറ്റുവേറ്റഡ് ഇൻ വേരിയസ് ഡിപ്പാർട്ട്മെന്റ്. അപ്പം അത് അവർ വാങ്ങുന്നത് തന്നെ സെപ്പറേറ്റിലാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഡിപ്പാർട്ട്മെന്റിൽ എന്ത് നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരുന്ന ഒരു സ്റ്റോർ കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഓക്കെ, അപ്പം ഇൻ ദീസ് സെപ്പറേറ്റ് സ്റ്റോർസ് ആർ സിറ്റുവേറ്റഡ് ഇൻ വേരിയസ് ഡിപ്പാർട്ട്മെന്റ്സ്. ദ ഡിപ്പാർട്ട്മെന്റ് റിക്വയറിംഗ് സ്റ്റോർസ് ക്യാൻ ഗ്രോ ഡൗൺ ഫ്രം ദെയർ ഓൺ റെസ്പെക്റ്റീവ് സോഴ്സ്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റിനും മെറ്റീരിയൽസ് ആവശ്യമായിട്ട് വരുവാണെങ്കിൽ അവനവന്റെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ നിന്ന് മെറ്റീരിയൽ എടുക്കുക. അതാണ് ഡീസെൻട്രലൈസ്ഡ് പർച്ചേസിംഗ്. അപ്പോൾ അവിടെ എന്തെല്ലാം അഡ്വാൻറ്റേജസ് ഉണ്ടോ അതെല്ലാം ഇവിടെ എന്തായിട്ട് വരും, ഇവിടുത്തെ ഡിസഡ്വാൻറ്റേജസ് ആയിട്ട് വരും. കാരണം ഇതൊന്നും തന്നെ ആ അഡ്വാൻറ്റേജസ് ഒന്നും തന്നെ ഫുൾഫിൽ ചെയ്യാൻ ആർക്ക് കഴിയില്ല, ഡീസെൻട്രലൈസ്ഡ് പർച്ചേസിംഗിന് കഴിയില്ല. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് പഠിച്ച ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ്, പ്രോസസ്സ് എന്ന് എടുത്ത് പറയാൻ പറ്റില്ല, പ്രോസസ് ഓഫ് മെറ്റീരിയൽ കൺട്രോൾ എന്ന് പറയാൻ പറ്റില്ല. എന്താണ് ഫസ്റ്റ് ഇമ്പോർട്ടന്റ് പ്രോസസ്സ് ഓർ സ്റ്റേജസ് ഓഫ് മെറ്റീരിയൽ കൺട്രോൾ ആണ്, ദാറ്റ് മീൻസ് പർച്ചേസ് കൺട്രോൾ സിസ്റ്റം ആണ്. പർച്ചേസ് കൺട്രോളിംഗ് ആണ് നമ്മൾ പഠിച്ചത്. വാട്ട് യു മീൻ ബൈ പർച്ചേസ് കൺട്രോൾ, ദെൻ വാട്ട് ഈസ് പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ്, വാട്ട് ആർ ദ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഓഫ് അല്ലെങ്കിൽ വാട്ട് ആർ ദ ഒബ്ജക്റ്റീവ്സ് ഓർ അഡ്വാൻറ്റേജസ് ഓഫ് പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റ്, ദെൻ വാട്ട് ഈസ് സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ്, വാട്ട് യു മീൻ ബൈ ഡീസെൻട്രലൈസ്ഡ് പർച്ചേസിംഗ്, വാട്ട് ആർ ദ അഡ്വാൻറ്റേജസ് ഓഫ് സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ്. ഇത്രയും ടോപ്പിക്സ് ആണ് നമ്മൾ ഇന്നിവിടെ പഠിച്ചത്. ക്ലിയർ ആയിട്ട് നമ്മൾ പഠിപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ മിസ് എന്തൊക്കെയാണോ പറഞ്ഞത് അത് നന്നായിട്ട് കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, കേൾക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ.